ഒരു ഹോംലി ഡിന്നർ വിഭവങ്ങൾ, പ്രതീക്ഷ സ്പെഷ്യൽ ചില്ലി ചിക്കൻ വിത്ത് ഫ്രൈഡ് റൈസ്. വേണ്ട സാധനങ്ങൾ: ചില്ലി ചിക്കന് വേണ്ട ചിക്കൻ, ബോൺലെസ് ചിക്കൻ 1 കിലോ, ചെറിയ ക്യൂബ് ആക്കിയത്. മുളകുപൊടി 1/2 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടേബിൾ സ്പൂൺ, ലൈം ജ്യൂസ് 1 എണ്ണം, ഉപ്പ് പാകത്തിന് സോയാ സോസ് 1 ടേബിൾ സ്പൂൺ, കോൺഫ്ലവർ 1/2 ടേബിൾ സ്പൂൺ. ഇവ ചേർത്ത് ചിക്കൻ നന്നായി മാരിനേറ്റ് ചെയ്ത് 1 മണിക്കൂർ ശേഷം വറുത്തെടുത്തത്. ഇതിലേക്ക് വേണ്ട മറ്റ് ചേരുവകൾ: ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, സ്പ്രിംഗ് ഓണിയൻ, പച്ചമുളക്, കാപ്സിക്കം, സെല്ലറി, ബീൻസ്, കാരറ്റ്, കാബേജിൻ്റെ ഇല, 3 വലിയ സവോള സ്ക്വയറായി മുറിച്ചത്, 3 വലിയ തക്കാളി മിക്സിയിൽ അടിച്ചെടുത്തത്. ഇനി നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പാൻ ചൂടാക്കി അതിലേക്ക് വെജിറ്റബിൾ ഓയിൽ ഒഴിക്കുക. എണ്ണ ചൂടായാൽ അതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് വഴറ്റുക. വെളുത്തുള്ളിയുടെ പച്ച മണം ഒന്ന് മാറിക്കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചി അരിഞ്ഞത് ചേർക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത മണം വരുമ്പോൾ അരിഞ്ഞു വെച്ച ബീൻസ് അതിലേക്ക് ചേർക്കുക. നന്നായി ഒന്ന് വഴറ്റിയ ശേഷം, ബീൻസിന് കുറച്ച് വേവുണ്ട്, അതുകൊണ്ടാണ് ബീൻസ് ആദ്യം ചേർക്കുന്നത്. അതിലേക്ക് അരിഞ്ഞു വെച്ച കാരറ്റ് ചേർക്കുക. കാരറ്റ് ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് മുറിച്ചു വെച്ച സവോള ചേർക്കുക. സവോള ചേർക്കുമ്പോൾ, ചേർത്തതിന് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യം, സവോള അധികം വെന്ത് പോകരുത്. സവോള കടിക്കണം പരുവത്തിലാണ്. അതിനോട് കൂടി
കൂടി തന്നെ നമുക്ക് അരിഞ്ഞു വെച്ച പച്ചമുളകും ചേർക്കാം. പച്ചമുളക് ഈ ഒരു സൈസിൽ കട്ട് ചെയ്താൽ നന്നായിരിക്കും. സവോള വഴഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ച സെലറി ചേർക്കുക. ഒരുവിധം സവാള ഒരുവിധം വഴഞ്ഞു വന്നു. ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും വേണമെങ്കിൽ വൈറ്റ് പെപ്പറും പെപ്പർ പൗഡർ വേണമെങ്കിൽ അതും ചേർക്കാം. ഓയിൽ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ഓയിൽ കൂടി ആഡ് ചെയ്യാം. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് മുളകിൻ്റെ ആ പച്ച മണമൊന്ന് മാറിക്കഴിഞ്ഞ് കുത്തലൊന്ന് മാറിയാൽ സ്വല്പം മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പ്. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ വറുത്ത് വെച്ച ചിക്കനിൽ ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പ് നോക്കി ആഡ് ചെയ്യുക. മുളകൊന്ന് വെന്ത് വന്നിട്ടുണ്ട്, അതിലേക്ക്
നമ്മൾ അടിച്ചു വെച്ച ടൊമാറ്റോ ചേർക്കും. ടൊമാറ്റോ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റുക. ഇതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാബേജും ക്യാപ്സിക്കവും ചേർക്കുക. വറുത്ത് വെച്ച വറുത്ത് വെച്ച ചിക്കൻ ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. ഒന്ന് പുരണ്ടിരിക്കുന്നത് പോലെയാണെങ്കിൽ പ്രത്യേകിച്ച് വെള്ളം വേണ്ട. അതല്ല, കുറച്ച് വെള്ളത്തോടെ വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. അതിന് മുൻപ് സോയാ സോസ് ഒരു സ്പൂൺ ചേർക്കുക. നമ്മൾ ചിക്കനിൽ കോൺ ചേർത്ത് മാറിനേറ്റ് ചെയ്തിട്ടാണ് വറുത്തത്. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ വെള്ളം കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് ഒരു 2 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ഒരു 2 മിനിറ്റ് ഇത് അടച്ചു വെച്ച് വേവിക്കുമ്പോഴേക്കും ഇതിലെ എല്ലാ ഇൻഗ്രീഡിയൻസും തമ്മിൽ ചേർന്നിട്ടുണ്ടാവും. പിന്നെ മാരിനേറ്റ് ചെയ്ത് വെക്കാൻ കുറച്ച് സമയം വേണം. അതുപോലെ കട്ടിങ്ങിനാണ് കുറച്ചുകൂടി സമയവും വേണ്ടി വരിക. ബാക്കി കട്ടിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രിപ്പറേഷൻ വളരെ എളുപ്പത്തിൽ നടക്കുന്നതാണ്. തിള വരുന്നതേ ഉള്ളൂ. ഇന്ന് നന്നായി ജോയിൻ്റ് ആയതിന് ശേഷം ഇതിലേക്ക് സ്പ്രിംഗ് ഒണിയൻ വിതറി നമുക്ക് തീ അണയ്ക്കാം.
നന്നായി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിന് മീതി സ്പ്രിംഗ് ഓണിയൻ വിതറി അടച്ചു വയ്ക്കുക. ചൂടോടെ ഫ്രൈഡ് റൈസും ചേർത്ത് കഴിക്കാം. Thank you.